ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഇത് കണ്ടില്ലേ, 2 മാവാണ്. ഇത് ഒരു മൂട്ടിൽ നിന്ന് പൊടിച്ചു എന്നുണ്ടെങ്കിൽ 2 മാവായിട്ട് സെപ്പറേറ്റ് വളർന്നു വരികയാണ്. അതിൽ ഈ അത്യാവശ്യം ഈ മുഴുപ്പുള്ള ഈ ഒരു മരത്തിൻ്റെ മുകൾ ഭാഗത്ത് ഇപ്പോൾ ഇലകളൊന്നുമില്ല, ആകെ ഒരു കുരുടിച്ച് വാടി നിൽക്കുന്നൊരവസ്ഥയാണ്. പക്ഷേ ഈ വലിയ മാവിൽ നിന്നിട്ട് മാറി നമുക്ക് കാണാൻ പറ്റുന്ന ഈ ഒരു ചെറിയ മാവിൻ്റെ കമ്പുണ്ടല്ലോ, ഇത് അത്യാവശ്യം നല്ല രീതിയിൽ ഇലയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് കാരണമായിട്ട് ഞാൻ പറയുന്നത് കണ്ടില്ലേ, ഇത് ഞാൻ കഴിഞ്ഞതിന് മോതിരവളയം അടിച്ച ആ ഒരു കമ്പാണ്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിക്ക് ഇവിടെ അത് കവറായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു കൊമ്പിൻ്റെ ആ ഒരു അതിലേക്ക് ധാരാളം ഇലകളൊക്കെ വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ധാരാളം ഇലകൾ വന്നിട്ട് ഇങ്ങനെ നിൽക്കുന്നൊരവസ്ഥയിലാണ് ഇപ്പോൾ ഈ മാവുള്ളത്. ഒരുപാട് തളിരും കാര്യങ്ങളും എല്ലാം ഈ ഒരു മാവിനുള്ളിൽ വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഇത് ആ ഒരു ചെറിയ മാവിൻ്റെ ശിഖരം നിറയെ തളർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു വലിയ കമ്പിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ആകെ മുരടിച്ച് ഉണങ്ങി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത്. അത്രത്തോളം പുഷ്ടിയൊന്നും വന്നിട്ടില്ല അതിൻ്റെ ഇലയ്ക്ക്. അപ്പോൾ ഇവിടെ ഞാൻ വീണ്ടും ഒരു മോതിരവളയം ഈ വലുതിലടിച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഇനി ഇതും പുഷ്ടിയോടുകൂടി വരുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഈ ഒരു ശിഖരത്തിൽ അടിച്ച മോതിരവളയം നല്ല രീതിയിൽ കവറായി നിൽപ്പുണ്ട്. കണ്ടില്ലേ, ഇതിനിപ്പോൾ അത്യാവശ്യം നല്ല പുഷ്ടിയെല്ലാം വന്നിട്ടുണ്ട്. ഇതിന് മോതിരവളയം അടിച്ചിരിക്കുകയാണ് ഇപ്പോൾ.